ലോകമേ തറവാട്, തനിക്ക് ചെടികളും പുൽകളും പുഴുക്കളും കോടി തൻ കുടുംബക്കാർ. ത്യാഗമെന്നതേ നേട്ടം, താഴ്മതാനഭ്യുന്നതേ യോഗമേ ദൈവം ജയിക്കുന്നിതൻ ഗുരുനാഥൻ. താരകമണിമാല ചാർത്തിയാലതും കൊള്ളാം, കാരണിച്ചളിനീളെ പുരണ്ടാലതും കൊള്ളാം. ഇല്ലിഹ സംഘം ലേപമെന്നിവ സ്വമസ്വച്ഛമല്ലയോ, വിഹായ സൗവർണ്ണമൻ ഗുരുനാഥൻ. ശസ്ത്രമെന്നീ ധർമ്മസങ്കരം നടത്തുന്നോൻ, പുസ്തകമേന്തി പുണ്യാധ്യാപനം പുലർത്തുന്നോൻ, ഔഷധമേന്യ രോഗം ശമിപ്പിപ്പവൻ, ഹിംസാദോഷമേനിയൻ യജ്ഞം ചെയ്പവരിന്ദാചാര്യൻ. ശാശ്വതമഹിംസയാണം മഹാത്മാവിൻവ്രതം, ശാന്തിയാണവിടേക്കു പരദൈവത പണ്ടേ ഓതുമാറുണ്ടദ്ദേഹമഹിംസാമണിച്ചട്ട, ഏതുടവാളിൻ കൊടുവായി തലമടക്കാത്തു. ക്രിസ്തുദേവന്റെ പരിത്യാഗശീലവും സാക്ഷാൽ കൃഷ്ണനാം ഭഗവാന്റെ ധർമ്മരക്ഷോപായവും, ബുദ്ധന്റെ അഹിംസയും ശങ്കരാചാര്യരുടെ ബുദ്ധിശക്തിയും, രന്തിദേവന്റെ ദയാവായ്പും, ശ്രീഹരിചന്ദ്രനുള്ള സത്യവും മുഹമ്മദിൻ സ്ഥൈര്യവും ഒരാളിൽ ചേർന്നു തുഖാടണമെങ്കിൽ, ചെല്ലുവിൻ ഭവാന്മാരെ ഗുരുവിൻ നികിടത്തിലല്ലായ്കിൽ അവിടുത്തെ ചരിത്രം വായിക്കുവിൻ. അതത്ര ഭവൽപാദമൊരിക്കൽ ദർശിച്ചെന്നാൽ, കാതരണ നദീതീരൻ കർക്കശൻ കൃപാവശൻ, പിശുക്കൻ പ്രധാനോൽക്കൻ പിശുനൻ സുവജനന, ശുദ്ധൻ പരിശുദ്ധൻ അലസൻ സദായാസൻ. ഗീതയ്ക്കു മാതാവായ ഭൂമിയെ ദൃഢമിതു മാതിരിയൊരു കർമ്മയോഗിയെ പ്രസവിക്കൂ, ഹിമവത് വിദ്യാചല മധ്യദേശത്തെക്കാളും സമമേ ശീലിച്ചെഴുമിത്തരം സിംഹത്തിനെ. ഗംഗയാറൊഴുകുന്ന നാട്ടിലെ ശരിക്കിത്ര മംഗളം കായ്ക്കും കൽപ്പപാദവമുണ്ടായി വരൂ. ഗംഗയാറൊഴുകുന്ന നാട്ടിലെ ശരിക്കിത്ര മംഗളം കായ്ക്കും കൽപ്പപാദവമുണ്ടായി വരൂ.